സ്വാഗതം ചെയ്യുകയാണ്. ഒരു നല്ല കൈയിടേക്ക് ആവാം അല്ലേ? ഇത്രയേറെ കാത്തിരുന്ന ഒരുപാട് പ്രിയപ്പെട്ടവരുണ്ട്. ഒരു പക്ഷേ വേദിയുടെ ഒരു തുടക്ക സമയം മുതൽ തന്നെ കാത്തിരുന്നുകൊണ്ട് അണി വരാനായിട്ടും അണിയെ കാണാനും കാത്തിരുന്ന ഒരുപാട് പേരുണ്ട്. സിയ മൊബൈൽസിന്റെ 10ാമത്തെ ഷോറൂമിലെ ഉദ്ഘാടന ചടങ്ങ് വളരെ സന്തോഷപൂർവ്വം ഒരു നല്ല കൈയിടെ നൽകിക്കൊണ്ട് തന്നെ സ്നേഹപൂർവ്വം തന്നെ ഹണിറോസിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സിയ മൊബൈൽസിന്റെ 10ാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നു. ഒരു നിറഞ്ഞ മനസ്സോട് കൂടി തന്നെ ഓണക്കാലത്ത് ഏറ്റവും വലിയൊരു ഓണ സമ്മാനം നൽകിക്കൊണ്ട് തന്നെ ഒരു വലിയ കൈയിടി പറയട്ടെ. ഹണിറോസിനെ സ്നേഹപൂർവ്വം തന്നെ സിയ മൊബൈൽസിന്റെ ഉദ്ഘാടന ചടങ്ങ്. ആദ്യം നമ്മൾ ഉദ്ഘാടനമാണ് നിർവഹിക്കുന്നത്. സ്ഥാപനത്തിന്റെ ഉള്ളിലേക്ക് അതിന്റെ പ്രിയപ്പെട്ടവർക്ക് മാത്രമാണ് ഒന്ന് സമാധാനപ്പെടും, ഒന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാൻ. നമ്മൾ ഉദ്ഘാടന ചടങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചു. അതേപോലെ തന്നെ സിയ മൊബൈൽസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് ഒരു വലിയ നന്ദി അറിയിക്കാനുണ്ട്. നമ്മൾ കഴിഞ്ഞ തവണയും ഹണി തന്നെയായിരുന്നു, ഇത്തവണയും ഹണിയെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മളോടൊപ്പം ഈ ഒരു വേദിയുടെ ഭാഗമായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബാക്കി എല്ലാവരും നമുക്കൊന്ന് കുറച്ച് ഒതുങ്ങി നിൽക്കാമോ? അതോടൊപ്പം തന്നെ നമ്മളുടെ സിയ മൊബൈൽസിന്റെ ഏറ്റവും പ്രിയപ്പെട്ടവരൊന്നും വേദിയിലേക്ക് ക്ഷണിക്കുന്നുണ്ട്. ഓൾറെഡി വേദിയിൽ എത്തിച്ചേർത്ത് നമ്മുടെ പ്രിയങ്കര നിഷ CM ചെയർമാൻ ആൻഡ് മാനേജിംഗ് ഡയറക്ടർ, അതിനോടൊപ്പം തന്നെ മാനേജിംഗ് പാർട്ണർ ഷാഫി CM, അതിനോടൊപ്പം തന്നെ മാനേജിംഗ് പാർട്ണർ നൗഫൽ CM, അതിനോടൊപ്പം തന്നെ ഏതായാലും എല്ലാവരും വേദിയിൽ എത്തിയിരിക്കുന്ന ഈ ഒരു മൊമെന്റിൽ നമ്മുടെ വിവോയുടെ പ്രിയപ്പെട്ടവരും ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ടെന്ന് കരുതുന്നു. അപ്പോൾ എന്തായാലും ഉദ്ഘാടന ചടങ്ങൊക്കെ വളരെ ഭംഗിയായിട്ട് നമ്മൾ നിർവഹിച്ചു. മഴയൊക്കെ ഒരു തോർന്നു നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ കിട്ടി. 10ാമത്തെ ഷോറൂമാണ് സിയ മൊബൈൽസിന്റെ നമ്മൾ നിർവഹിച്ചത്. ഹലോ ഹണി, കുറച്ച് കയറി നിൽക്കാമോ? അപ്പോൾ എന്തായാലും പാലക്കാടിന്റെ മണ്ണിൽ ഹണി ഇത് ആദ്യമായിട്ടുണ്ടെന്നില്ല, കുറേ തവണ വന്നു. കഴിഞ്ഞ തവണ സിയ മൊബൈൽസിന്റെയും നമ്മൾ ഉദ്ഘാടന ചടങ്ങൊക്കെ നമ്മൾ നിർവഹിച്ചു. അപ്പോൾ എന്തായാലും ഹണിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കാം. പ്രത്യേകിച്ച് എനിക്ക് ഡ്രസ്സ് ഒരുപാട് ഇഷ്ടമായി.